ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് കംപ്രസർ വെച്ചിട്ടുള്ള ഒരു സ്പ്രേ പെയിൻറ്റിങ് വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വേണമെങ്കിൽ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടാണെന്ന് പറയാം. അപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊരു 100 ലിറ്ററിൻ്റെ ടാങ്ക് ഉപയോഗിച്ച് ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ലൊരു റിസൾട്ട് കിട്ടുമായിരിക്കുമെന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കൊരു 110 ലിറ്ററിൻ്റെ ഒരു പഴയൊരു കംപ്രസർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഇതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതല്ല, നമുക്ക് റീസ്റ്റോർ ചെയ്ത് ഇതിൽ പുതിയ മോട്ടറൊക്കെ വെച്ചിട്ട് ഉപയോഗിക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള റീസ്റ്റോറേഷൻ വീഡിയോ ഞാൻ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കംപ്രസറിൻ്റെ ടാങ്ക് കിട്ടിയതുകൊണ്ട് നമുക്ക് ഈ ഫ്രിഡ്ജ് കംപ്രസർ വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് ശരിക്കും ഒരു എക്സ്പെരിമെൻ്റൽ വീഡിയോ ആണ്. അപ്പോൾ ഇത് എത്രത്തോളം സക്സസ് ആവും എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് 110 ലിറ്ററിൻ്റെ ടാങ്കാണ്. അപ്പോൾ അത് ഈ ഒരു ചെറിയ കംപ്രസർ വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്യുമ്പോഴത്തേക്ക് അത് എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു എക്സ്പെരിമെൻ്റ് പോലെ നമ്മൾ ചെയ്ത് നോക്കുന്നതാണ്, അല്ലാതെ സ്പ്രേ പെയിൻറ്റിങ്ങിന് വേണ്ടിയുള്ള ഒരു എക്യുപ്മെൻ്റ് ആണെന്ന് ആരും വിചാരിക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ കംപ്രസർ. ഇത് സിംഗിൾ സ്റ്റേജ് ടൈപ്പ് എയർ കംപ്രസറാണ്. ഇതിനകത്ത് 1 HP മോട്ടർ അതുപോലെ 110 ലിറ്ററിൻ്റെ ടാങ്കുമാണ് വരുന്നത്. അപ്പോൾ നമുക്കിനി ഇതിനെ ഫുള്ളായിട്ട് കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ കംപ്രസർ പാർട്സൊക്കെ അഴിച്ചെടുക്കണം. അതുപോലെ തന്നെ ഇതിന് ഫുള്ള് പെയിൻ്റ് അടിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു റീസ്റ്റോറേഷൻ വീഡിയോ അല്ലാതെ ഇടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് വളരെ ചുരുക്കിയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ഇത് കംപ്രസർ ടാങ്കിൽ വരുന്ന 1 വേ വാൽവാണ്. അതായത് നമ്മുടെ കംപ്രസറിൽ നിന്ന് വരുന്ന എയർ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് കടത്തിവിടും, പക്ഷേ തിരിച്ച് പുറത്തേക്ക് കടത്തിവിടില്ല. ഇതിൻ്റെ പെയിൻറ്റിങ് വർക്ക് കംപ്ലീറ്റ് പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ പാർട്സ് കംപ്ലീറ്റ് റീഅസംബിൾ ചെയ്യണം. ഇത് കംപ്രസർ ടാങ്കിൻ്റെ ഡ്രെയിൻ വാൽവാണ്. അതായത് എയറിലുള്ള വാട്ടർ വേപ്പർ കണ്ടൻസ് ചെയ്തിട്ട് ടാങ്കിൽ വെള്ളം കളക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഇടയ്ക്ക് തുറന്നു കളയാനാണ് നമ്മൾ ഡ്രെയിൻ വാൽവ് ഉപയോഗിക്കുന്നത്. ഇത് എയർ റിലീസ് വാൽവാണ്. അതായത് ഈ കംപ്രസർ ടാങ്കിൻ്റെ ഉള്ളിലുള്ള എയർ പ്രഷർ ഒരു പരിധി കൂടുതലായി കഴിഞ്ഞാൽ ഈ വാൽവ് തുറന്നിട്ട് എയർ പുറത്തേക്ക് പോകും. അപ്പോൾ ഇത് ടാങ്കിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കംപ്രസർ ടാങ്കിൻ്റെ ഡെലിവറി വാൽവാണ്. അപ്പോൾ ഇതിൽ ഹോസ് കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ എയർ ഔട്ട്പുട്ട് എടുക്കുന്നത്. ഇത് പ്രഷർ സ്വിച്ചാണ്. അതായത് മോട്ടറിലേക്കുള്ള സപ്ലൈ ഈ സ്വിച്ച് വഴിയായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പ്രഷർ ഇതിൽ സെറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ആ ഒരു സെറ്റ് പോയിന്റ് എത്തി കഴിയുമ്പോഴത്തേക്ക് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കംപ്രസർ മോട്ടറിനെ ഓഫാക്കും. അപ്പോൾ അടുത്തായിട്ട് വയ്ക്കുന്നത് പ്രഷർ ഗേജാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ ടാങ്കിൻ്റെ ഉള്ളിലുള്ള എയറിൻ്റെ പ്രഷർ അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് കംപ്രസറിൽ നിന്നുള്ള ഔട്ട്പുട്ട് എടുത്തിട്ട് നമുക്ക് ടാങ്കിലേക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു പട്ടയിൽ ഹോൾട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ എയർ ലീക്ക് വരാതിരിക്കാൻ വേണ്ടി ഒരു ഗാസ്കറ്റ് ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ ഈ പഴയ സൈക്കിൾ ട്യൂബിൻ്റെ പീസ് കട്ട് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ഗാസ്കറ്റ് ചെയ്യുന്നത്.
ഫിൽറ്ററായിട്ട് ഉപയോഗിക്കുന്നത് സൈക്കിൾ ട്യൂബിൻ്റെ വാൽവാണ്. അപ്പോൾ നമുക്കിതിൽ എയർ ലീക്ക് വരാതിരിക്കാൻ വേണ്ടി കുറച്ച് അനാബോണ്ടും കൂടെ അപ്ലൈ ചെയ്യണം. MM ഹൈ പ്രഷർ ഹോസാണ് നമ്മളിവിടെ കണക്ഷൻ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊരു എക്സ്പെരിമെൻ്റൽ വീഡിയോ ആയതുകൊണ്ടാണ് നമ്മൾ സൈക്കിൾ ട്യൂബിൻ്റെ വാൾവും മറ്റുമൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നത്. പിന്നെ ഇതിൽ വേറെ സേഫ്റ്റി പ്രോബ്ലംസ് ഒന്നും വരാനില്ല. കാരണം ഇതിനകത്ത് നോ റിട്ടേൺ വാൾവ് ഉള്ളതുകൊണ്ട് നമ്മുടെ ടാങ്കിലുള്ള എയർ പ്രഷർ ഒരിക്കലും ഇവിടെ അഫക്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കിനി പ്രഷർ സ്വിച്ചിൻ്റെ കണക്ഷൻ കൊടുക്കണം. അപ്പോൾ ഇതിനകത്ത് 3 സെറ്റ് ടെർമിനൽസ് കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അത് ശരിക്കും 3 ഫേസ് കണക്ഷനും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിവിടെ സിംഗിൾ ഫേസ് ആയതുകൊണ്ട് ഒന്നുകിൽ നമുക്ക് ഫേസ് മാത്രം സ്വിച്ച് വഴി കൊടുത്തിട്ട് ന്യൂട്രലിൽ ഡയറക്റ്റായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഫേസും ന്യൂട്രലും സ്വിച്ച് വഴി തന്നെ കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫേസും ന്യൂട്രലും സ്വിച്ച് വഴി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്വിച്ചിൻ്റെ ഔട്ട്പുട്ടിൽ നമുക്ക് ഫ്രിഡ്ജ് കംപ്രസറിൻ്റെ കണക്ഷൻ കൊടുക്കണം. അതുപോലെ ഇതിൻ്റെ ഇൻപുട്ടിൽ നമുക്ക് 230 വോൾട്ട് AC സപ്ലൈ കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഈ ഫ്രിഡ്ജ് കംപ്രസറിൻ്റെ ഇൻലെറ്റ് പൈപ്പിൽ ഒരു എയർ ഫിൽറ്റർ കണക്ട് ചെയ്യണം. അപ്പോൾ ഇത് ഈ ചെറിയ കംപ്രസറിനൊക്കെ വരുന്ന ടൈപ്പിലുള്ള എയർ ഫിൽറ്ററാണ്. അപ്പോൾ നമ്മുടെ കംപ്രസറിൻ്റെ വർക്കെല്ലാം പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ സപ്ലൈ കൊടുത്തിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ കംപ്രസർ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് സൗണ്ട് തീരെ കുറവായതുകൊണ്ട് ഇത് വർക്ക് ചെയ്യുന്ന സൗണ്ടൊന്നും നമുക്ക് കേൾക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി നമുക്കിത് എയർ നിറയാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ കംപ്രസറിൽ വളരെ പതുക്കെയാണ് എയർ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു 50 PSI ആവാനായിട്ട് തന്നെ ഏകദേശം 2 മണിക്കൂറിൽ കൂടുതൽ സമയമെടുത്തു. അപ്പോൾ നമ്മുടെ എക്സ്പെരിമെൻറ്റ് അത്രയ്ക്ക് അങ്ങോട്ട് സക്സസ് ആയിട്ടില്ല. കാരണം നമുക്കിവിടെ ഒരു 50 PSI വരെയാണ് നിറയ്ക്കാൻ പറ്റിയത്. അതിന് തന്നെ ഏകദേശം 2 മണിക്കൂറിൽ കൂടുതൽ സമയമെടുത്തു. അപ്പോൾ അതുപോലെ തന്നെ കംപ്രസർ നല്ലതുപോലെ ഹീറ്റും ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ 50 PSI ആയപ്പോൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. കാരണം ഇനി ടാങ്കിനകത്തുള്ള പ്രഷർ കൂടുന്നതനുസരിച്ച് ഇനി കംപ്രസറിൽ ലോഡ് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന പ്രഷർ സ്വിച്ചിൻ്റെ ഏറ്റവും മിനിമം ഹൈ പ്രഷർ കട്ട് ഓഫ് എന്ന് പറയുന്നത് 100 PSIയിലാണ്. അതായത് 100 PSI ആകുമ്പോൾ ഓഫായിട്ട് 60 PSI ആകുമ്പോൾ ഓൺ ആകും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും മിനിമം സെറ്റിങ്. പക്ഷേ നമുക്കിവിടെ 100 PSI ആകണമെന്നുണ്ടെങ്കിൽ വീണ്ടും 2 മണിക്കൂറിൽ കൂടുതൽ കംപ്രസർ വർക്ക് ചെയ്യിപ്പിക്കേണ്ടി വരും. അപ്പോൾ അത് ഓവർലോഡായിട്ട് കംപ്രസർ കംപ്ലൈൻ്റ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രഷർ സ്വിച്ചിൻ്റെ കട്ട് ഓഫ് ഒന്നും ചെക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രഷർ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലുള്ള സ്പ്രേ പെയിൻറ്റിങ് വർക്കൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഒരു സ്പ്രേ പെയിൻറ്റിങ് വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. കാരണം ഇപ്പം നമ്മുടെ അടുത്ത് സ്പ്രേ പെയിൻറ്റിങ് ചെയ്യാനായിട്ടുള്ള വർക്കൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു വർക്ക് വരുന്ന സമയത്ത് നമ്മൾ ഇത് വെച്ച് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും.
അപ്പോൾ അതുപോലെ തന്നെ ഒറിജിനൽ കംപ്രസറിൻ്റെ റീസ്റ്റോറേഷൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പഴയ കംപ്രസർ ടാങ്ക് കിട്ടിയതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ഒരു പരീക്ഷണം ചെയ്ത് നോക്കുന്നത്. അല്ലാതെ ഇതുകൊണ്ട് പ്രാക്ടിക്കലായിട്ട് എന്തെങ്കിലും ഒരു ഉപയോഗം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമുക്ക് സ്പ്രേ പെയിൻറ്റിങ് ചെയ്യാനാണെങ്കിൽ ഇതിന് പൈസ മുടക്കുന്നതിന് പകരം നമ്മളൊരു ചെറിയൊരു സ്പ്രേ പെയിൻറ്റിങ്ങിനുള്ള കംപ്രസർ വാങ്ങിക്കഴിഞ്ഞാൽ അത് വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ പെയിൻറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.